എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരുന്ന നമ്മുടെ സ്മാർട്ട് കാർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഇന്നാണ് കേട്ടോ കയ്യിൽ വന്നത്. അപ്പോൾ അത് വന്നപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ വളരെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. കാരണം ഒരുപാടായല്ലോ കാത്തിരിക്കുന്നു. കഴിഞ്ഞ മാസം 21-ാം തീയതിയാണ് ഞാൻ നമ്മുടെ പെറ്റ്ജി കാർഡാക്കാനുള്ള അപേക്ഷ സമർപ്പിച്ചിരുന്നത്. ഇന്നിപ്പോൾ 13-ാം തീയതിയാണ് എനിക്ക് ഈ കാർഡ് ലഭ്യമാകുന്നത്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഔദ്യോഗിക കവറിൽ തന്നെയാണ് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസുകൾ അയക്കുന്നത്. അങ്ങനെ എനിക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചത് കൊടുവള്ളി RT ഓഫീസിന് കീഴിലുള്ള ലെറ്ററോട് കൂടിയാണ്. അതിലവർ നമുക്ക് നന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ലെറ്ററാണ്. ഇവിടെ നമ്മുടെ കാർഡ് ഒട്ടിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ, അവിടെ വെച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയാണ് നമുക്കത് ലഭിക്കുന്നത്, കാർഡ് ലഭിക്കുന്നത്. 7 സെക്യൂരിറ്റി ഫീച്ചേഴ്സാണ് നമ്മുടെ ഈ ഡ്രൈവിംഗ് ലൈസൻസിൽ MVD ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. അതിലാദ്യത്തേതാണ് ഈ കാണുന്ന നേർത്ത വരകൾ. ഇത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഡ്യൂപ്ലിക്കേറ്റിനൊക്കെ ഉണ്ടാക്കുന്നതിന് തടയുമെന്നാണ് അവർ പറയുന്നത്. രണ്ടാമതായാണ് ഇടതുവശത്തായിട്ട് ഈ കാണുന്ന ലെഫ്റ്റ് സൈഡ് കാണുന്ന ഒരു സീരിയൽ നമ്പർ ഉണ്ട്, അത് അതിൻ്റെ യുണീക്ക് ID ആണ്. മൂന്നാമത്തെ സെക്യൂരിറ്റി ഫീച്ചേഴ്സാണ് ഈ ഏറ്റവും മുകൾ വശത്തായിട്ട് കാണുന്ന ഗവൺമെൻറ് ഓഫ് കേരള ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന മൈക്രോ പ്രിൻറ്റിംഗ് ആണ്. ഈ പ്രിൻറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ കോപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് വായിക്കാൻ വളരെ ബുദ്ധിമുട്ടാകുമെന്ന് തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്. അതിനുശേഷം 3 എണ്ണം കഴിഞ്ഞു കഴിഞ്ഞാൽ നാലാമത്തത് അതിൻ്റെ പുറകു വശത്താണുള്ളത്. ഒന്ന് നമ്മുടെ ഈ QR കോഡാണ്. ഈ QR കോഡ് നമ്മൾ കോഡ് റീഡർ ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും എത്രയും പെട്ടെന്ന് ലഭ്യമാവുന്നതാണ്. പിന്നെ 5ാമത്തെ ഫീച്ചേഴ്സാണ് നമ്മുടെ MVDയുടെ ഒരു ലോഗോ കൊടുത്തിട്ട്. ഈ ഹോളോഗ്രാം നമുക്ക് പക്ഷേ പറിച്ച് കളയാനോ ഒന്നും പറ്റാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ UVൻ്റെ വെളിച്ചത്തിലാണെങ്കിൽ നമുക്കത് നന്നായിട്ട് തിളങ്ങുന്നതായിട്ട് തന്നെ കാണാം. അടുത്ത 6ാമത്തെ ഫീച്ചേഴ്സാണ് ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന ഇന്ത്യയുടെ ഭൂപടം. ഇത് ഒരു OVI ഇമേജാണ്, ഒപ്റ്റിക്കൽ വേരിയബിൾ ഇമേജ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൂപടം ഒന്ന് ചെറുതായിട്ട് ചിരിച്ചു കൊടുത്താൽ അതിൻ്റെ കളർ വേരി ചെയ്യുന്നതായി കാണാം. അപ്പോൾ ഇങ്ങനെ 6 ഫീച്ചേഴ്സും ഒരു ഫീച്ചർ അവർ ഇൻവിസിബിളായിട്ടും ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ 2 വശങ്ങളിലുമായി നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെയും MVDയുടെയും ലോഗോ അവർ ഇമേജ് അടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണണമെങ്കിൽ ഇത് കാർഡ് നമ്മളെ UV വെളിച്ചത്തിൽ മാത്രമേ ഇൻവിസിബിളായി കാണാൻ സാധിക്കൂ. ഇനി നമുക്ക് പഴയ ലൈസൻസും പുതിയ ലൈസൻസും തമ്മിലുള്ള ചെറിയ മാറ്റം കൂടി ഒന്ന് നോക്കാം. ഒന്ന്, പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം നമ്മുടെ ഫോട്ടോസൊക്കെ മാറി വന്നിട്ടുണ്ട്, സിഗ്നേച്ചർ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വാലിഡിറ്റി എല്ലാം അത് പഴയതിലും ഉണ്ട് പുതിയതിലും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ വാലിഡിറ്റി നമ്മളിപ്പോൾ പുതുക്കുമ്പം അവർക്ക് അതും കൂടി കുറച്ച് കൂട്ടിത്തരാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മളുടെ എല്ലാ ഡാറ്റകളും വാങ്ങിയിട്ടാണ് അവർ വാലിഡിറ്റി എല്ലാം നോക്കുന്നത്. പക്ഷേ ഇത്തവണയും എൻ്റെ വാലിഡിറ്റി 2025 തീരും, അത് കറക്റ്റാണ്. ആ വാലിഡിറ്റി 2025 വരെ തന്നെയേ അവർ തന്നിട്ടുള്ളൂ. അപ്പോൾ 2025 ഞാൻ വീണ്ടും ഈ ലൈസൻസ് പുതുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ പുറകുവശത്തേക്ക് നോക്കിയാൽ നമ്മൾ ഡീറ്റെയിൽ ഈ QR കോഡ് ഉപയോഗിച്ച് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് ലഭ്യമാകുന്നതാണ്. ഇത് സ്കാൻ ചെയ്യുന്നതോടുകൂടി നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കിട്ടുന്നതാണ്. നമ്മുടെ അഡ്രസ്സ്, ബ്ലഡ് ഗ്രൂപ്പ്, പിന്നെ ഫോട്ടോ ഉൾപ്പെടെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ പേജിൽ ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ പലരും ഇത് അപ്ലൈ ചെയ്യുന്ന വീഡിയോ കണ്ടപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചിപ്പ് ഉണ്ടാകുമോ എന്ന്. എന്നാൽ ഇതിൽ ചിപ്പൊന്നുമില്ല. എന്നിരുന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഫ്ലെക്സിബിളായ PVC കാർഡാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം 22 ദിവസത്തോളം എടുത്തു എനിക്ക് PVC കാർഡ് അപ്ലൈ ചെയ്തതിന് ശേഷം കയ്യിൽ കിട്ടാൻ. അപ്പോൾ നിങ്ങളുടെ കാർഡും കയ്യിൽ കിട്ടിയാൽ ദയവായി കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്